ഹായ്, ഇന്ന് നമുക്ക് മുഖത്തിന് നല്ല നിറം കിട്ടാനും പാടുകളൊക്കെ മാറാനും സൺടാൻ റിമൂവ് ആവാനും വേണ്ടിയിട്ട് ഒരു അടിപൊളി ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഓറഞ്ച് കളറുള്ള പരിപ്പ് ഒന്ന് പൊടിച്ചെടുത്തേക്കുന്നതാണ്. ഇത് ഈ ഒരു പരിപ്പാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. ഈ പരിപ്പ് സാധാരണ മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തേക്കുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന തൊലിയോട് കൂടിയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങാണ്. ഇതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം മതിയാവും. പിന്നെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, തിളപ്പിക്കാത്ത പച്ച പാലെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയൊരു കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പഴുപ്പ് മാത്രം മതി, ഒരു ശകലം മാത്രം മതി. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് ഇപ്പം ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ ഈ ഗ്ലിസറിന് ഒന്ന് കുറച്ച് ആഡ് ചെയ്യാനുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചീകി എടുക്കാം. ഇതിൻ്റെ തൊലിയോട് കൂടി തന്നെ എടുക്കണം. ഇവിടെ ഞാൻ നല്ലോണം ഒന്ന് ചീകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് എടുക്കണം. ഞാനിതിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ അങ്ങ് പിഴിഞ്ഞിട്ട് നീര് നല്ല കംപ്ലീറ്റ് ആയിട്ടൊന്ന് എടുക്കണം. ഇനി ഈ പൊട്ടറ്റോ ജ്യൂസിലേക്ക് ഞാനിവിടെ ഒരു സ്പൂണ് ഇതിടുവാണ്. ഒരു സ്പൂണല്ല, ഒരു രണ്ട് സ്പൂണോളം എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് നാരങ്ങ നീര്, പിന്നെ ഇതിൻ്റെ പഴുപ്പാണ് ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ പൊക്കിയിട്ട് ഇതുപോലെ അങ്ങ് നല്ലോണം അങ്ങ് നിൽക്കാൻ മതി. ഇതിൻ്റെ നീരും പഴുപ്പും കൂടെ അങ്ങ് വന്നോളൂ. നല്ലോണം എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ പൊടിയെടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഗ്ലിസറോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ശകലോടെ പാലൊഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അടിച്ച് പതപ്പിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. നമ്മുടെ പാക്ക് ഇവിടെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുവാണ്. നമ്മൾ പാക്ക് നല്ലോണം തണുത്തിട്ടിടുവാണെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ ഫേസിലത് അബ്സോർബായി കിട്ടും. അതിനു വേണ്ടിയിട്ട് ഞാനിതൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് നമ്മുടെ പാക്ക് നല്ലോണം ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം. മുഖത്ത് തേക്കുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടെ തേക്കാനും ശ്രദ്ധിക്കണം. കഴുത്തിലും മുഖത്തും കൂടെ നമ്മൾ ഏത് പാക്ക് തേക്കുവാണേലും അങ്ങനെ തന്നെ വേണം തേക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ തേച്ച് കൊടുക്കുവാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മസൂർ ദാല് നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. സ്കിൻ ബ്രൈറ്റൻ ചെയ്യുക, അതുപോലെ തന്നെ ഡെഡ് സ്കിന്ന് റിമൂവ് ചെയ്യുക, പോഴ്സൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുഴികൾ അതൊക്കെ നല്ലോണം ഒന്ന് അടഞ്ഞ് ടൈറ്റ് ആവാൻ, ഫേസിൽ സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ മുഖക്കുരുവിന് ഏറ്റവും നല്ലതാണ്. ഓയിൽ ഫ്രീ ആയിട്ടിരിക്കും നമ്മുടെ ഫേസ് എപ്പോഴും. പിന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നതാണ് പൊട്ടറ്റോ ജ്യൂസ്. പൊട്ടറ്റോ ജ്യൂസ് ആണെങ്കിൽ ഫേസ് ടൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ ഫേസിന് നല്ല നിറം കിട്ടാനും സൺടാൻ റിമൂവ് ചെയ്യാനൊക്കെ വളരെയധികം നല്ലത് തന്നെയാണ്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന നാരങ്ങ നീരും തക്കാളിയും നമ്മുടെ ഒരു നാച്ചുറൽ ബ്ലീച്ചിങ് ഏജൻറ്റാണ്. നമ്മുടെ ഡാർക്ക് സ്പോട്ടൊക്കെ റിമൂവ് ചെയ്യാനും പിമ്പിൾ മാർക്ക് റിമൂവ് ചെയ്യാനും സ്കിന്നിൽ ലൈറ്റൻ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. ഏകദേശം ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകിക്കളയാം. ഫേസ് ഇവിടെ ഞാൻ നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും നല്ലൊരു മാറ്റമുണ്ട്, നല്ലൊരു കളർ ചേഞ്ച് തന്നെ നമുക്ക് യൂസിൽ തന്നെ തോന്നും. ഇപ്പോൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് അത് നിർത്തരുത്. ആഴ്ചയിലൊരു 2 അല്ലെങ്കിൽ 3 വട്ടം വെച്ച് നമുക്ക് കണ്ടിന്യൂസ് കുറച്ചാലും ഉപയോഗിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലെ മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല സ്കാറുകൾ,
കുഞ്ഞു കുഞ്ഞി പാടുകളും കുത്തുകൾ, മുഖക്കുരു വന്ന പാട്, കറുത്ത മാർക്ക്, നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളും എല്ലാം മാറി നല്ല ക്ലിയർ സ്കിൻ കിട്ടാൻ നമുക്കിത് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മളിത് കഴുകി കളയുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ അങ്ങ് മാറി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.